Hi friends, എല്ലാവർക്കും തൻസീർ ട്രാവൽ ആൻഡ് ബഡ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു സബ്സ്ക്രൈബർ പറഞ്ഞ് പുള്ളിയുടെ കിളികൾ പെട്ടെന്ന് ചത്തുപോകുന്നു. അതായത് ഒരു രോഗലക്ഷണവും കാണിക്കാതെ തന്നെ കിളികൾ പെട്ടെന്ന് ചത്തുപോകുന്നു. അതായത് തലേ ദിവസം നല്ല ആക്റ്റീവായിരുന്ന ബേഡ്സ് പെട്ടെന്ന് അടുത്ത ദിവസം രാവിലെ നോക്കുമ്പോൾ കേജിൻ്റെ ഉള്ളിൽ ചത്ത് കിടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ സംഭവിക്കാനുള്ള കാരണം എന്താണ്, ഇതിന് വേണ്ടിയിട്ടുള്ള സൊല്യൂഷൻ എന്തൊക്കെയാണെന്നാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും പതിവ് പോലെ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മൾ ബേഡ്സിനെ വളർത്തുന്നവർ എന്തുതരം ബേഡ്സ് ആയിക്കോട്ടെ, ലവ് ബേഡ്സ് ആയിക്കോട്ടെ, അത് ബഡ്ജീസ്, ലവ് ബേഡ്സ്, ഫിഞ്ചസ്, കോക്ടെയിൽ, ഏത് തരം ബേഡ് ആയിക്കോട്ടെ, നമ്മൾ പതിവ് പോലെ അല്ലെങ്കിൽ ഇടയ്ക്കെങ്കിലും നമ്മൾ ഇത്തരത്തിലുള്ള ഇലവർഗ്ഗങ്ങൾ നമ്മൾ ബേഡ്സിന് കൊടുക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഞാനിവിടെ അധികമായിട്ട് ഇവിടെ കൃഷി ചെയ്തേക്കുന്നത്, അതായത് ഒരുപാട് വളർത്തി വെച്ചേക്കുന്നത് നമ്മളെ പനിക്കൂർക്കയാണ്. അപ്പോൾ ഞാനിതെന്തിനാണ് ഇത്രയും ഇവിടെ വളർത്തി വെച്ചേക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാനിത് ബേഡ്സിന് എല്ലാ ദിവസവും കുറേശ്ശെ വെച്ച് കൊടുക്കാറുണ്ട്. ഒരുപാടൊന്നും കൊടുക്കാറില്ല, എന്നാലും എല്ലാ ദിവസവും ഞാൻ പനിക്കൂർക്ക നമ്മൾ ബേഡ്സിന് കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ പനിക്കൂർക്കയുടെ ഏറ്റവും ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളെ ബേഡ്സ് എപ്പോഴും ആക്റ്റീവായിരിക്കും, നല്ല രോഗപ്രതിരോധമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, എല്ലാ ദിവസവും രാവിലെ തിനയും വെള്ളമൊക്കെ വെച്ചതിന് ശേഷം ഇതുപോലെ പനിക്കൂർക്ക പറിച്ചിട്ട് നമ്മൾ ബേഡ്സിന് വെച്ച് കൊടുക്കാറുണ്ട്. അപ്പോൾ മിക്കവരും ചോദിക്കുന്ന, അല്ലെങ്കിൽ മിക്കവർക്കും ഡൗട്ട് വരുന്നൊരു പ്രശ്നമാണ്, ഡെയിലി പനിക്കൂർക്ക വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ലൂസ് മോഷനോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ട് നമ്മളെ കിളികൾക്ക് ഉണ്ടാകും എന്നുള്ളത്. ഞാനിവിടെ വെച്ച് കൊടുക്കുന്നത് വെച്ച് നോക്കുമ്പോൾ ഒരിക്കലും എൻ്റെ ബേഡ്സിനൊന്നും അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന പോലെ അല്ല കാണിക്കുന്നത്. ഞാനിത് എല്ലാ ദിവസവും നമ്മളെ ബേഡ്സിന് കൊടുക്കാൻ വേണ്ടിയിട്ട് പനിക്കൂർക്ക് ഇങ്ങനെ നമ്മളെ കേജിൻ്റെ അടുത്ത് കൊണ്ടുവരും. അപ്പോൾ തന്നെ എല്ലാ ബേഡ്സും അവരുടെ കേജിൻ്റെ ഫ്രണ്ടിലേക്ക് വന്നിട്ട് അത്രയും ഇഷ്ടമാണ് ഈ ബേഡ്സിന് നമ്മളുടെ ഈ പനിക്കൂർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. സീഡ്സ് കഴിക്കുന്നതിലും കൂടുതലായിട്ട് ബേഡ്സിന് ഏറ്റവും കഴിക്കാൻ ഇഷ്ടം ഗ്രീൻ ലീവ്സാണ്. അപ്പോൾ ഗ്രീൻ ലീവ്സും നമ്മൾ ഒരുപാട് ബേഡ്സിന് വെച്ച് കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഗ്രീൻ ലീവ്സ് കഴിക്കുന്നത് കൊണ്ട് അവർക്ക് ശരീരത്തിലെ ചൂട് അകറ്റാൻ പറ്റും. അപ്പോൾ ചില ബേഡ്സൊക്കെ പെട്ടെന്ന് ചത്തുപോകുന്ന കംപ്ലയിൻറ്റ്സ്, അല്ലെങ്കിൽ ചത്തുപോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിപ്പോൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ അത്തരത്തിലൊക്കെ ബേഡ്സ് പെട്ടെന്ന് തൂങ്ങിയിരുന്ന് ചത്തുപോകുന്ന കാരണം ഈ ചൂട് കൊണ്ടിട്ടായിരിക്കും. അപ്പോൾ ഹീറ്റ് സ്ട്രോക്ക് ഒരു പരിധിവരെ നമ്മളിങ്ങനെ ഗ്രീൻ ലീവ്സും അഥവാ വാട്ടർ കണ്ടൻറ്റുള്ള ഭക്ഷണങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു പരിധിവരെ ഹീറ്റ് സ്ട്രോക്ക് വന്നിട്ട് ബേഡ്സ് ചത്തുപോകുന്നത് നമുക്ക് പരിഹരിക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ സീഡ്സ് മാത്രമാണ് ബേഡ്സിന് ഫീഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ഫാറ്റ് വരാനൊക്കെ ചാൻസ് ഉണ്ട് ബേഡ്സിന്. അതായത് തിന മാത്രം വെച്ച് കൊടുത്തത് കൊണ്ട് ബേഡ്സിൻ്റെ ഹെൽത്ത് നന്നായിട്ട് വരണം എന്നൊന്നുമില്ല. അപ്പോൾ നമ്മളിപ്പോൾ ചൂട് കാലം ആവാൻ പോകണേണ്. അപ്പോൾ ഈ മാർച്ച്, ഏപ്രിൽ ആ ടൈമൊക്കെ ആകുമ്പോഴേക്കും നല്ല രീതിയിൽ ചൂട് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ ബ്രീഡിംഗ് ഒന്നും ആ ഒരു ടൈമിൽ ചെയ്യാൻ ശ്രമിക്കാതിരിക്കുക. അപ്പോൾ ബ്രീഡിംഗ് ഒക്കെ സ്റ്റോപ്പ് ചെയ്തിട്ട് നമ്മളുടെ ബഡ്ജീസിൻ്റെ ഹെൽത്ത് കുറച്ചും കൂടി ബെറ്റർ ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഫുഡ്സൊക്കെ നമ്മൾ ബഡ്ജീസിനൊക്കെ കൊടുക്കുക. അപ്പോൾ അത്തരത്തിലുള്ള ഭക്ഷണത്തിൽ ഒരു പ്രധാനപ്പെട്ടൊരു ഭക്ഷണമാണ് നമ്മുടെ ഈ പനിക്കൂർക്ക എന്ന് പറയുന്നത്. അപ്പോൾ ഈ പനിക്കൂർക്ക ഡെയിലി കൊടുത്തിട്ടുണ്ടെങ്കിൽ യാതൊരു പ്രശ്നവും ഇല്ല. എല്ലാ ബേഡ്സിനും ലീവ്സ് അഥവാ ഗ്രീൻ ലീവ്സിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഗ്രീൻ ലീഫാണ് നമ്മളുടെ ഈ പനിക്കൂർക്ക എന്ന് പറയുന്നത്. ഞവരയില, അങ്ങനെ പല രീതിയിലും അല്ലെങ്കിൽ പല പേരിലാണ് ചില സ്ഥലങ്ങളിൽ അറിയപ്പെടുന്നത്. അപ്പോൾ അത്രയും ഇഷ്ടത്തോടെയാണ് നമ്മളുടെ ബേഡ്സ് ഇത് കഴിക്കുന്നത്. പിന്നെ നമ്മൾ ബേഡ്സിന് പനിക്കൂർക്ക കൊടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഓവറായിട്ട് നമ്മൾ ഒരു ബേഡ്സിനും പനിക്കൂർക്കയോ അല്ലെങ്കിൽ ഒരു ഗ്രീൻ ലീവ്സും ഫീഡ് ചെയ്യാൻ പാടില്ല. അപ്പോൾ അത്തരത്തിൽ ഓവറായിട്ട് നമ്മൾ ബേഡ്സിന് ഫീഡ് ചെയ്ത് കഴിയുമ്പോഴാണ് അവർക്ക് ലൂസ് മോഷനൊക്കെ വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഞാൻ എൻ്റെ ബേഡ്സിൻ്റെ റൂമിൽ എല്ലാം സിംഗിൾ കേജ് ബ്രീഡിംഗ് ആയിരിക്കണം. അപ്പോൾ ഒരു പെയറിന് 2 ഇല വെച്ചിട്ടാണ് ഞാൻ എല്ലാ ബേഡ്സിനും പനിക്കൂർക്ക് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ 2 ഇല ഒരുവിധം അത്യാവശ്യം വലിപ്പത്തിലുള്ള 2 ഇലയാണ്. അപ്പോൾ ഓരോ ബേഡിനും ഓരോ ഇല വെച്ചിട്ടാണ് ഡെയിലി ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളും അത്തരത്തിൽ കൊടുത്താൽ മതി. അപ്പോൾ കോളനി സിസ്റ്റത്തിലൊക്കെയാണ് നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഞാനിവിടെ എൻ്റെ ചിക്സിനൊക്കെ മാത്രം ഇട്ടിട്ടുള്ള ഒരു ചെറിയൊരു കേജ് ഉണ്ട്. അപ്പോൾ ഇതിലൊരു 6 പെയറുണ്ട്, 6 ബഡ്ജീസ് ഉണ്ട് കുഞ്ഞുങ്ങൾ. അപ്പോൾ 3 പെയർ ബഡ്ജീസ്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള എല്ലാവർക്കും ഓരോ ഇല കിട്ടുന്ന രീതിയിൽ വേണ്ടിയിട്ട് 6 ഇല ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഒരുപാട് ഫീഡ് ചെയ്യുമ്പോഴാണ് അവർക്ക് ഇങ്ങനെ ലൂസ് മോഷനൊക്കെ വരാനുള്ള ചാൻസ് കൂടുതൽ.
അപ്പോൾ പനിക്കൂർക്ക മാത്രമല്ല ഏത് ഗ്രീൻ ലീഫ് വേണമെങ്കിലും നിങ്ങൾക്ക് ബേഡ്സിന് കൊടുക്കുക. അപ്പോൾ ഇലവർഗ്ഗത്തിലുള്ള പ്രധാനപ്പെട്ട ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ വെള്ളത്തിൻ്റെ അംശം കൂടുതലായിരിക്കും. അപ്പോൾ അത്തരത്തിൽ വെള്ളത്തിൻ്റെ അംശം കൂടുതലുള്ള ഭക്ഷണം കൊടുക്കുമ്പോൾ നമ്മളെ ബേഡ്സിന് ഹൈഡ്രേഷൻ സംഭവിക്കുകയും അപ്പോൾ ഹീറ്റ് സ്ട്രോക്കൊക്കെ, അതായത് ചൂട് കൂടിയിട്ട് ബേഡ്സ് ചത്തുപോകുന്ന പ്രശ്നങ്ങളൊക്കെ ഇല്ലാതെയാക്കാം. അതുമാത്രമല്ല നമ്മൾ ചൂട് കാലത്ത് എപ്പോഴും നമ്മളെ ബേഡ്സിൻ്റെ കേജിൻ്റെ അകത്ത് വെള്ളം വെക്കണം. ഒരു കാരണവശാലും വെള്ളം ഇല്ലാത്ത ഒരവസ്ഥ കേജിൻ്റെ അകത്ത് വരാൻ പാടില്ല. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കൊച്ചു കാര്യങ്ങൾ ശ്രദ്ധിക്കണമെങ്കിൽ പെട്ടെന്ന് ബേഡ്സ് ചത്തുപോകുന്ന പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ചെറിയൊരു ടിപ്പായിരുന്നു. അപ്പോൾ നമ്മളുടെ തന്നെ സബ്സ്ക്രൈബർ ചോദിച്ചൊരു ക്വസ്റ്റ്യൻ ആയതുകൊണ്ടാണ് അതിന് വേണ്ടിയിട്ടൊരു വീഡിയോ ആയിട്ട് ചെയ്തതാണ്. അപ്പോൾ ഞാൻ ഇത്തരം കാര്യങ്ങളാണ് നമ്മളുടെ ബേഡ്സിൻ്റെ ശരീരത്തിലെ ഹീറ്റ് അകറ്റാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ബേഡ്സിന് വേണ്ടിയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.